ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോഫി ബിലിയാക്കോസ്, കുക്ക് വിത്ത് സോഫിയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു വെണ്ടയ്ക്കാ മപ്പാസാണ് വെക്കുന്നത്. ഇത് പഴയ കാലങ്ങളിൽ മുതലുള്ള ഒരു കറിയാണ്. ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് വെണ്ടയ്ക്കാ മപ്പാസ്. ഈ കറി ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് വെണ്ടയ്ക്ക. മറ്റ് രീതികളിൽ കറി വെച്ചാൽ ഇഷ്ടപ്പെടാത്തവരും ഈ രീതിയിലുള്ള കറി ഇഷ്ടപ്പെടും. നിങ്ങളും ഇതുപോലെ ഈ വെണ്ടയ്ക്ക മപ്പാസ് ഒന്ന് ചെയ്തു നോക്കണം. ഈ വെണ്ടയ്ക്ക മപ്പാസിന്റെ ആവശ്യമായ ചേരുവകളും ഇതുണ്ടാക്കുന്ന വിധവും നമുക്കൊന്ന് കാണാം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് 15 വെണ്ടയ്ക്ക. ഇത് രണ്ടറ്റവും മുറിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് അധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ്, അങ്ങനെ തന്നെയുള്ളത് എടുക്കണം. ഒരു മീഡിയം തക്കാളിപ്പഴം, ഒരു മീഡിയം സവാള, ഒരു വലിയ പച്ചമുളക്. ഇത് സാമാന്യ എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നേ നിർത്തിയത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 ചെറിയ അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 നുള്ള് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം ചൂടാക്കി പൊടിച്ചത്. ഇതിന് സ്പൈസസായിട്ട് എടുത്തിരിക്കുന്നത് 3 ഏലക്ക, ഇതുപോലെ 2 ചെറിയ കഷ്ണം പട്ട, 4 ഗ്രാമ്പു. ഇനി ഇതിന് പകരം ഇങ്ങനെ ഇട്ടത് എണ്ണയിൽ മൂപ്പിക്കുന്നതാണ് നല്ലത്. ഇനി അതിന് പകരം ഇത് കയ്യിലില്ലെങ്കിൽ, ഗരം മസാലയെ കയ്യിലുള്ളെങ്കിൽ, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. വെളിച്ചെണ്ണ, കറിവേപ്പില, ഉപ്പ്, തേങ്ങാപ്പാല്. ഇത് 1/2 പാലും 2/2 പാലും എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് തേങ്ങായിൽ നിന്ന് 1 കപ്പ് വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്ത 1/2 പാലും, 1/2 കപ്പ് 2/2 പാലും. ഈ വെണ്ടയ്ക്ക ഒരു നീളത്തിൽ മുറിച്ചെടുക്കണം. ഇത് ഞാൻ വട്ടത്തിൽ മാത്രമേ മുറിക്കുന്നുള്ളൂ, പിന്നെ അത് ചെറുതാക്കുന്നില്ല. അതുപോലെ തക്കാളിപ്പഴം നീളത്തിൽ മുറിക്കാം, ഇത് നീളത്തിൽ തന്നെ മുറിച്ചെടുക്കാം. ഇത്രയും വലിയ പച്ചമുളക് ആയതുകൊണ്ട് ഇത് രണ്ടാക്കിയിട്ട് നീളത്തിൽ കീറി വെക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതാക്കി അരിയണം. പാൻ നന്നായിട്ട് ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ നമുക്ക് സ്പൈസസ് ചേർക്കാം. കട്ട, ഏലക്ക, ഗ്രാമ്പു. തീ ഒന്ന് കുറച്ച് വെക്കണം, ചിലപ്പം ഏലക്ക പൊട്ടി തെറിക്കാനുള്ള സാധ്യതയുണ്ട്. സ്പൈസസ് മൂത്തിട്ടുണ്ട്, അതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. വെണ്ടയ്ക്ക് ആദ്യം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂപ്പിക്കുകയല്ല, ചെറുതായിട്ടൊന്ന് വാട്ടി എടുക്കണം. അതും എണ്ണയിൽ തന്നെ വാട്ടിയെടുക്കണം. അതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം. അതിൻ്റെ കൂടെ അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ കൂട്ടണ്ട അധികം. വെണ്ടയ്ക്ക ഇങ്ങനെയൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനെ വഴിവഴുക്കൽ കുറഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങനെ ആദ്യമേ ചെയ്യുന്നത്. വെണ്ടയ്ക്കയ്ക്കുള്ള ഉപ്പ് ചേർക്കാം. വെണ്ടയ്ക്ക മൂത്തിട്ടുണ്ട്, ഇത്രയും മൂത്താൽ മതി, അല്ലെങ്കിൽ ഒത്തിരി കറുത്ത് പോകണ്ട. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഇങ്ങോട്ട് കോരിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഇഞ്ചി ചേർക്കാം, പച്ചമുളകും. ഇപ്പൊ ഞാൻ ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് അരിഞ്ഞിരിക്കുന്ന സവാള ചേർക്കാം.
സവാള എണ്ണ നന്നായിട്ട് വഴന്ന് വരണം. ഒത്തിരി കളർ മാറുകയൊന്നും വേണ്ട, ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഇപ്പം കറിവേപ്പിലയും ചേർക്കാം. ഉപ്പ് ഒത്തിരി കൂടി പോകരുത്, വെണ്ടയ്ക്കയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. സവാള ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്, ഒത്തിരി അങ്ങോട്ട് നിറം മാറിപ്പോകണ്ട. ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ഇതുപോലത്തെ കളറായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ള കുരുമുളക് പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പകുതി, എല്ലാം ഒന്ന് ചെറുതീ വെച്ച് തന്നെ ഒന്ന് മൂത്ത കിടണം. ഈ വെണ്ടയ്ക്കാമപ്പാസിന് കുരുമുളക് പൊടി ഒരു രണ്ടുനൂറ് ഇടുന്നത് നല്ലൊരു രുചി കിട്ടും. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഒന്ന് ചെയ്ത് നോക്കണം. പൊടികൾ മൂത്ത് മണം മാറണം, അതുവരെ ചെറുതീയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്, ഇനി അതിലേക്ക് തക്കാളിപ്പഴം അരിഞ്ഞത് ചേർക്കാം. ഇത് ഒത്തിരി വെന്തുടയും ഒന്നും വേണ്ട, അല്പസമയം ഒന്ന് വഴുത്തിയെടുത്താൽ മതി. ഇനി വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് നമ്മളിത് വേവിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഒത്തിരി ഉടഞ്ഞു പോകണ്ട, അതുവരെ നമുക്ക് മൂപ്പിച്ചെടുക്കണ്ട. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം വറുത്ത വെണ്ടയ്ക്കയും പൊടികളും സവാള തക്കാളിപ്പഴം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാതി ചേർക്കാം. ഈ രണ്ടാം പാലിൽ കിടന്ന് വേണമെങ്കിൽ എല്ലാം ഒന്ന് ഈ വെണ്ടയ്ക്കയും തക്കാളിപ്പഴം എല്ലാം ഒന്ന് വെന്ത് കിട്ടാനായിട്ട് തീ ഒരൽപ്പം കൂട്ടിക്കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാക്കാം. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാനായിട്ട്. അപ്പോൾ അന്നേരത്തേനെ ഈ വെണ്ടയ്ക്കായിക്ക് നമ്മൾ ചേർത്ത ഉപ്പൊക്കെ ഒന്ന് അറിഞ്ഞ് വരുമുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. രണ്ടാം പാല് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ചെറുതീയിലിട്ട് വേവിക്കാം. നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഇതൽപ്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ചെറുതീയിൽ തന്നെ ആയിരിക്കണം. ഇപ്പം ഇത് ചെറുതീയിൽ വെച്ചിട്ട് 5 മിനിറ്റായി. ഇനി നമുക്കൊന്ന് നോക്കാം. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ വറുത്തപ്പോഴേ തന്നെ ഏകദേശം ഒരു പകുതി വേവോളം ആയതാണ്. അതിലേക്ക് 1/2 പാൽ ചേർക്കാം. പിന്നെ തിളക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന പെരിഞ്ചീരക പൊടിയും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിലേക്ക് 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. തീ ഓഫ് ചെയ്യണം. ഇനി നമുക്കൊന്ന് നോക്കാം.
വളരെ രുചികരമായ വെണ്ടയ്ക്ക മപ്പാസ് റെഡിയായി. ഉച്ചയൂണിൻ്റെ കൂടെയൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൂട്ടി നോക്ക്, വളരെ രുചിയുള്ളതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പഴയകാല കറിയാണ്.